19ാമത്തെ സ്തുതി ശ്രീരുദ്രഗീതം. ഇത് ഭാഗവതത്തിൽ 4-ാമത്തെ സ്കന്ധം 24-ാമത്തെ അധ്യായം 33 മുതൽ 68 വരെ ശ്ലോകങ്ങൾ. പൃഥുവിൻ്റെ പൗത്രനായിരുന്നു ബർഹിഷത്ത്. ഇദ്ദേഹം കർമ്മഠനായിരുന്നു. അനേകം യജ്ഞങ്ങൾ നടത്തിയ ആ രാജാവ് ഭൂമി മുഴുവൻ കിഴക്കോട്ട് ദർഭ വിരിച്ച് ഒരു യാഗഭൂമിയാക്കി. അതിനാലാണ് അദ്ദേഹത്തിന് പ്രാചീന ബർഹിസ് എന്ന പേരുണ്ടായത്. അദ്ദേഹം സമുദ്രപുത്രിയായ ശതദ്രുതിയെ വിവാഹം കഴിച്ചു. അതിൽ പ്രചേതസ്സുകൾ എന്നറിയപ്പെടുന്ന 10 പുത്രന്മാരുണ്ടായി. അവർക്ക് ഒരേ പേരും രൂപവുമായിരുന്നു. ധർമ്മരഹസ്യം അറിഞ്ഞിരുന്ന അവരെ പിതാവ് പ്രജാസൃഷ്ടിക്കായി കൽപ്പിച്ചു. പിതാവിൻ്റെ നിർദ്ദേശം മാനിച്ച് അവർ സമുദ്രതീരത്തെത്തി. 10,000 വർഷം ഭഗവാനെ ഗരുഡാരൂഢനായി കണ്ട് തപസ് ചെയ്തു. അവർ ഏകാന്ത സ്ഥലം അന്വേഷിച്ച് പടിഞ്ഞാറ് ദിക്കിലേക്ക് പോയി. സമുദ്രം പോലെ വിസ്തൃതമായ സരസ്സുള്ളതും മരങ്ങളും പൂച്ചെടികളും നിറഞ്ഞ രമ്യമായതുമായ ഒരു പ്രദേശം അവർ കണ്ടു. അവിടെ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയുള്ള സംഗീതാലാപനം കേട്ട് രാജപുത്രന്മാർ ആ പാട്ടിൽ ലയിച്ചിരുന്നു. ആ സരസിൽ നിന്ന് അനുയായികളോടൊപ്പം ത്രിലോചനയുക്തനായി പ്രസന്നനായി ശ്രീ മഹാദേവൻ വരുന്നതു കണ്ടു. പ്രചേതസ്സുകൾ ഉടനെ അടുത്തു ചെന്ന് നമസ്കരിച്ചു. പ്രീതനായ മഹാദേവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ പ്രാചീന ബർഹിസിൻ്റെ പുത്രരാണെന്നും നിങ്ങളുടെ ഇംഗിതം എന്താണെന്നും ഞാൻ അറിഞ്ഞിരിക്കുന്നു. നിങ്ങളെ അനുഗ്രഹിക്കുവാനാണ് ഞാനിവിടെ വന്നത്. നിങ്ങൾക്ക് മംഗളം ഭവിക്കട്ടെ. ശ്രീഹരിയെ സേവിക്കുന്നവരോടാണ് എനിക്ക് ഏറ്റവും പ്രിയം. അന്ത്യത്തിൽ ഞാനും സുരന്മാരും വൈകുണ്ഠം പ്രാപിക്കുന്നു. അതിനാൽ ഉത്തമമായ ശ്രേയസ്സിനു വേണ്ടി ഞാൻ ചൊല്ലിത്തരുന്ന മന്ത്രം നിത്യവും ജപിക്കുക. ബദ്ധാഞ്ജലിപൂർവ്വം നിൽക്കുന്ന പ്രചേതസ്സുകൾക്ക് ശ്രീ മഹാദേവൻ രുദ്രഗീതം ഉപദേശിച്ചു കൊടുത്തു. ഇനി രുദ്രഗീതം കേൾക്കാം. ശ്രീരുദ്ര ഉവാച ചിതം ത ആത്മവിദ്ദുര്യ സ്വസ്തയേ സുസ്ഥിരസ്തു മേ ഭവതാരാധസാരാധം സർവസ്മാ ആത്മനേ നമഃ. നമഃ പങ്കജനാഭായ ഭൂതസൂക്ഷ്മേന്ദ്രിയാത്മനി വാസുദേവായ ശാന്തായ കൂടസ്ഥായ സ്വരോചിഷേ സംഘർഷണായ സൂക്ഷ്മായ ദുരന്തായാന്തകായ ച നമോ വിശ്വപ്രബോധായ പ്രദ്യുമ്നായ അന്തരാത്മനി നമോ നമോ അനിരുദ്ധായ ഋഷികേശേന്ദ്രിയാത്മനി നമഃ പരമഹംസായ പൂർണ്ണായ നിഭൃതാത്മനി സ്വർഗാപവർഗദ്വാരായ നിത്യം ശുചിഷതേ നമഃ. നമോ ഹിരണ്യവീര്യായ ചാതുർഹോത്രായ തന്തവേ നമ ഊർജയിഷേത്രയ്യ പതയേ യജ്ഞരേതസേ തൃപ്തിദായ ച ജീവാനാം നമഃ സർവരസാത്മനെ സർവസത്വാത്മദേഹായ വിശേഷായ സ്തവീയസേ നമസ്ത്രൈലോക്യപാലായ സഹ ഓജോബലായ ച അർത്ഥലിംഗായ നഭസേ നമോ അന്തർബഹിരാത്മനെ നമഃ പുണ്യായ ലോകായ അമുഷ്മൈ ഭൂരിവർച്ചസേ പ്രവൃത്തായ നിവൃത്തായ പിതൃദേവായ കർമ്മണി നമോ ധർമ്മവിപാകായ മൃത്യവേ ദുഃഖദായ ച നമസ്ത ആശിഷാവീശ മനവേ കാരണാത്മനെ നമോ ധർമായ ബൃഹത്തെ കൃഷ്ണായ കുണ്ഠമേധസേ പുരുഷായ പുരാണായ സാഖ്യയോഗേശ്വരായ ച ശക്തിത്രയസമേതായ മീഡുഷേഹം കൃതാത്മനെ ചേത ആകൂതിരൂപായ നമോ വാചോ വിഭൂതയേ ദർശനം നോ ദിദൃക്ഷൂണാം ദേഹി ഭാഗവതാർച്ചിതം രൂപം പ്രിയതമം സ്വാനാം സർവേന്ദ്രിയഗുണാഞ്ജനം സ്നിഗ്ധപ്രാവൃദ്ഘനശ്യാമം സർവസൗന്ദര്യസംഗ്രഹം
ചാർവായത ചതുർബാഹും സുജാതരുചിരാനനം പത്മകോശപലാശാക്ഷം സുന്ദരഭ്രൂസുനാസികം സുദ്വിജം സുകപോലാസ്യം സമകർണവിഭൂഷണം പ്രീതിപ്രഹസിതാപാംഗൈ അളകൈരുപശോഭിതം ലസത്പങ്കജകിഞ്ചൽക്ക ദുകൂലം മൃഷ്ടകുണ്ടലം സ്ഫുരത്കിരീടവലയ ഹാരനൂപുരമേഖലം ശംഖചക്രഗദാപത്മമാലാമണ്യുത്തമാർദ്ധിമത് സിംഹസ്കന്ദത്യുഷോ ബിഭ്ര സൗഭഗഗ്രീവകൗസ്തുഭം ശ്രിയാനപായിന്യാക്ഷിപ്ത നികഷാശ്മോരസോല്ലസത് പൂരരേചകസംവിഘ്ന വലിവൽഗുദളോദരം പ്രതിസംക്രാമയദ്വിശ്വം നാഭ്യാവർത്തഗഭീരയാ ശ്യാമശ്രോണ്യധിരോചിഷ്ണു ദുകൂലസ്വർണമേഖലം സമചാർവാംഘ്രിജിഗ്നോരു നിമ്നജാനുസുദർശനം പദാശരത്പത്മപലാശരോചിഷാ നഖദ്യുഭിർനോന്തരഖം വിധുന്വത പ്രദർശയസ്വീയമപാസ്തസാധ്വസം പദം ഗുരോ മാർഗഗുരുസ്തമോജുഷാ ഏതദ്രൂപമനുദ്ധ്യേയ ആത്മശുദ്ധിമഭീപ്സത യദ്ഭക്തിയോഗോ ഭയത സ്വധർമ്മമനുതിഷ്ഠത ഭവാൻ ഭക്തിമതാലഭ്യോ ദുർലഭഃ സർവദേഹിനാം സ്വരാജ്യസാപ്യഭിമത ഏകാന്തേനാത്മവിദ്ഗതി തം ദൂരാരാധ്യമാരാധ്യ സതാമപി ദുരാപയ ഏകാന്തഭക്ത്യാ കോ വാഞ്ചേത് പാദമൂലം വിനാ ബഹി യത്ര നിർവിഷ്ടമരണം കൃതാന്തോ നാഭമന്യത്തെ വിശ്വം വിധ്വംസയൻ വീര്യ ശൗര്യവിസ്ഫൂർജിതഭ്രുവ ക്ഷണാർദ്ധേനാപി തുലയേ ന സ്വർഗം ന പുനർഭവം ഭഗവത്സംഗിസംഗസ്യ മർത്യാനാം കിമുതാശിഷാ അഥാനഘാംഗ്രേസ്തവ കീർത്തിതീർത്ഥയോ അന്തർബഹിസ്നാനവിധൂതപാപ്മനാ ഭൂതേഷു അനുക്രോശസുസത്വശീലിനാം സ്യാത്സംഗമോനുഗ്രഹ ഏഷ നസ്തവ ന യസ്യ ചിത്തം ബഹിരർത്ഥവിഭ്രമം തമോ ഗുഹായാം ച വിശുദ്ധമാവിശത് യദ്ഭക്തിയോഗാനുഗൃഹീതമഞ്ജസ മുനിർവിചഷ്ടേ നനു തത്ര തേ ഗതിം യത്രേദം വ്യത് വിശ്വം വിശ്വസ്മിന്നവഭാതി യത് തത്വം ബ്രഹ്മപരം ജ്യോതി ആകാശമിവ വിസ്തൃതം യോ മായയേദം പുരുരൂപയാ സൃജത് ബിഭർത്തി ഭൂയ ക്ഷപയത്യവിക്രിയാ യദ്ഭേദബുദ്ധിഃ സദിവാത്മദുസ്തയാ തമാത്മതന്ത്രം ഭഗവൻ പ്രതീമഹി ക്രിയാകലാപൈരിതമേവ യോഗിന ശ്രദ്ധാന്വിതാ സാധു യജന്തി സിദ്ധയേ ഭൂതേന്ദ്രിയന്തഃകരണോപലക്ഷിതം വേദേ ച തന്ത്രേ ച ത ഏവ കോവിദാ ത്വമേക ആദ്യ പുരുഷഃ സുപ്തശക്തി തയാ രജഃ സത്വതമോ വിഭിദ്യതേ മഹാനഹം ഖം മരുദഗ്നിവാർധര സുരർഷയോ ഭൂതഗണാ ഇദം യഥാ സൃഷ്ടം സ്വശക്തേത അനുപ്രവിഷ്ട ചതുർവിധ പുരമാത്മാംശകേന അധോ വിദുസ്ത്വം പുരുഷം സന്തമന്തർ ഭുങ്ക്തേ ഹൃഷി കൈർമധുസാരഖം യ സ ഏഷ ലോകാനതിചണ്ഡവേഗോ വികർഷസി ത്വം ഖലു കാലയാന ഭൂതാനി ഭൂതൈരനുമേയതത്വോ ഘനാവലിർവായുരിവാവിഷഹ്യ പ്രമത്തമുച്ചൈശ്ചരിതീ വികൃത്യ ചിന്തയാ പ്രവൃദ്ധലോഭം വിഷയേഷു ലാലസം ത്വമപ്രമത്ത സഹസാഭിപദ്യസേ ക്ഷുല്ലേലിഹിനാഹുരിവ ആഖുമന്തക കസ്ത്വത്പദാബ്ജം വിജഹാതി പണ്ഡിതോ യസ്തേവ മാനവ്യയമാനകേതുനാ വിശങ്കയാസ്മദ്ഗുരുരർച്ചതി സ്മയ വിനോപപത്തിം മനവശ്ച ദുർദശ അധ ത്വമസി നോ ബ്രഹ്മൻ പരമാത്മൻ വിപശ്ചിതാ
വിശ്വം രുദ്രഭയധ്വസ്തം അകുതശ്ചിത് ഭയാഗതിഃ. സർവസ്വരൂപനും സർവാത്മാവുമായ ഭഗവാനെ അങ്ങേക്ക് നമസ്കാരം. സമസ്ത ആത്മാവായി അന്തര്യാമിയായി വിളങ്ങുന്ന വാസുദേവനാകുന്ന അങ്ങേക്ക് നമസ്കാരം. നാശരഹിതനായ സംഘർഷണമൂർത്തിക്കായി നമസ്കാരം. ഇന്ദ്രിയനാഥനായ ചിത്തത്തെ പ്രേരിപ്പിക്കുന്ന അനിരുദ്ധനായി നമസ്കാരം. ജ്ഞാനസ്വരൂപനായ പ്രദ്യുമ്നായി നമസ്കാരം. സ്വർഗാപവർഗങ്ങൾക്ക് പന്ഥാവായ അർക്കന് നമസ്കാരം. അധർമ്മഫലസ്വരൂപനും ദുഃഖപ്രദനുമായി മൃത്യുരൂപനായി സ്ഥിതി ചെയ്യുന്ന അങ്ങേക്ക് നമസ്കാരം. ധർമ്മസ്വരൂപനും ജ്ഞാനശക്തി സമ്പന്നനുമായ ശ്രീകൃഷ്ണ ഭഗവാന് നമസ്കാരം. പുരാണ പുരുഷനും സാഖ്യം യോഗം എന്നിവയുടെ പ്രവൃത്തകനുമായ അങ്ങേക്ക് നമസ്കാരം. പ്രവൃത്തി നിവൃത്തി കർമ്മങ്ങൾക്ക് സമഷ്ടി രൂപനായ പിതൃദേവന് നമസ്കാരം. സർവജ്ഞനായ ഈശ്വര ഭവാനായി നമസ്കാരം. കൃഷ്ണ പരമാത്മാവേ നമസ്കാരം. പീലിത്തിരുമുടിയും ഫാലപ്രദേശവും ആർദ്രനയനങ്ങളും കവിൾത്തടങ്ങളും കനകകുണ്ടലങ്ങളും കൗസ്തുഭപ്രഭയും മനോഹര മന്ദഹാസവും വനമാല ധരിച്ച മാറും ശ്രീവത്സവും തോൾവള വളകൾ അണിഞ്ഞ കൈകളും കിങ്ങിണി ധരിച്ച അരയും കാൽമുട്ടുകളും കനകച്ചിലമ്പണിഞ്ഞ പാദങ്ങളും പീതാംബരം അണിഞ്ഞ കോമളമായ രൂപം ഞങ്ങൾക്ക് കാട്ടിത്തരേണമേ. സ്മരിക്കുന്നവരുടെ ദുരിതം പോക്കുന്ന പാദങ്ങളെ സ്മരിക്കുന്ന ഭക്തന്മാരുമായി സംഗമമുണ്ടാകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. മനുക്കൾ 14 ഗിരീശനും അങ്ങയെ ഭജിക്കുന്നു. ഞങ്ങളുടെ രക്ഷാസ്ഥാനം അവിടുന്ന് മാത്രമാണ്. അവിടുത്തെ ഞങ്ങൾ ശരണം പ്രാപിക്കുന്നു. ഹേ രാജപുത്രന്മാരെ, രാഗാദിദോഷം വിട്ട് ഹിംസ ഒന്നും ചെയ്യാതെ ഫലമൂലങ്ങൾ ഭക്ഷിച്ച് നിങ്ങൾക്ക് മാനസം ഭഗവാനിൽ അർപ്പിച്ച് ഈ സ്തോത്രം ചൊല്ലുക. നിങ്ങൾക്ക് താമസം വിനാ മംഗളം ഭവിക്കും. അഖിലാന്തരാത്മാവായ ഭഗവാൻ ഗോവിന്ദനെ സദാ നിങ്ങൾ പൂജിക്കുവിൻ. ഈ വിധം പ്രചേതസ്സുകൾക്ക് ഉപദേശം നൽകിയ ശേഷം അവരാൽ അർച്ചിക്കപ്പെട്ട് ഭഗവാൻ ഹരൻ അവിടെ തന്നെ മറഞ്ഞു. ഓം നമോ ഭഗവതേ വാസുദേവായ.